ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഗൗരചന്ദ്രായ രാധികായ ദാലേ കൃഷ്ണായ കൃഷ്ണഭക്തായ പ്രഭുപാദ് വിജയ ഗുരുരാജ് ഹരേ ഹരേ. ഇന്ന് ചില സ്ഥലങ്ങൾക്ക് ഗൾഫ് ദുബായ് പോലുള്ള സ്ഥലങ്ങളിലൊക്കെ ഇന്ന് ഏകാദശി എടുക്കുന്നുണ്ട്. ഇപ്പോ ചില സ്ഥലങ്ങളിലൊക്കെ ഇന്ന് എന്താ തൃപ്രയാർ ഏകാദശി ഏകാദശി. അപ്പോ ഇസ്കോണിൽ എന്നാല് പൊതുവെ ദശമി ടച്ച് ആവുന്ന ഏകാദശി എടുക്കില്ല എന്നാണ് പറയുന്നത്. മഹാദ്വാദശിയാണ് എടുക്കുക. അപ്പൊ അതുകൊണ്ടാണ് ചെറിയ വ്യത്യാസം പലർക്കും. എന്താണ് ഇസ്കോണുകാർ മാത്രം ഇങ്ങനെ തൃപ്രയാർ ഏകാദശി ആയിട്ട് ഇന്ന് ഇസ്കോണുകാർ മാത്രം നാളെ ഏകാദശി ആക്കുന്നത് എന്താണെന്ന്. അപ്പൊ അതിന് ശാസ്ത്രീയമായിട്ടുള്ള അടിത്തറയുണ്ട്. അതാണ് ഞാൻ ഇവിടെ പറയുന്നത്. ഇവിടെ പറയുന്നു, വേദോപദേശങ്ങൾ വൈഷ്ണവ ആചാരങ്ങളുടെ ഒരു പ്രധാന ഗ്രന്ഥമായ ഹരിഭക്തി വിലാസം അനുസരിച്ച് ദശമിയുമായി ഓവർലാപ്പ് ചെയ്യുന്ന ഏകാദശി ഒഴിവാക്കാൻ കർശനമായി ഉപദേശിച്ചു. അത്തരമൊരു മിശ്രിത ഏകാദശി ആചരിക്കുന്നത് ആത്മീയ നഷ്ടത്തിന് കാരണമാകുമെന്നും മുൻകാല ഭക്തിയുടെ നഷ്ടം ഉൾപ്പെടെയുള്ളവയ്ക്ക് കാരണമാകുമെന്നും ഗരുഡ പുരാണവും പറയുന്നു. മഹാദ്വാദശിയെ കുറിച്ചിട്ട് പറയുന്നത് അങ്ങനെ വരുമ്പോഴെന്താണ്, ദശമി തിഥിയിൽ തന്നെ ഏകാദശിയും സ്റ്റാർട്ട് ആകുന്നുണ്ടെങ്കിൽ ആ ഏകാദശി എടുക്കില്ല എന്ന് പറഞ്ഞു. ദശമി ദിവസം തന്നെ വൈകുന്നേരങ്ങളിൽ രാത്രിയിലോ ഏകാദശി സ്റ്റാർട്ട് ആകുന്നുണ്ടെങ്കിൽ ആ ഏകാദശി എടുക്കില്ല. അതിന് തൊട്ടടുത്ത ദിവസം ദ്വാദശിക്ക് അത് മഹാദ്വാദശിയായിട്ട് വ്രതമായിട്ട് ആഘോഷിക്കുകയും പിറ്റേ ദിവസം ത്രയോദശിയുടെ അന്ന് വ്രതം മുറിക്കുകയും ചെയ്യും. അങ്ങനെയുള്ളത്. മഹാദ്വാദശിയെ കുറിച്ചുള്ള ദശമി ദിനത്തിൽ ഒരു ഏകാദശി വരുമ്പോൾ ഇസ്കോൺ ഉപവാസം അടുത്ത ദിവസത്തിലേക്ക് മാറ്റുന്നു. ഇത് മഹാദ്വാദശി എന്നറിയപ്പെടുന്നു. മഹാദ്വാദശിയിലെ ഉപവാസം അശുദ്ധമായ ഏകാദശിയിലെ ഉപവാസത്തെക്കാൾ ആത്മീയമായി ശ്രേഷ്ഠമായി കണക്കാക്കുന്നു. ഓക്കെ. അപ്പൊ ഓരോരോ ആൾക്കാർക്ക് അവരുടെ ഇഷ്ടത്തിനായിട്ട് ആക്കാം. അപ്പൊ എന്താ പറയാ, അവരവർക്ക് ഇഷ്ടമുള്ളത് ചെയ്യാം. എന്നാൽ ഇസ്കോണില് ഇങ്ങനെയാണ്, ദ്വാദശി ടച്ച് ഉള്ള ഏകാദശി എടുക്കില്ല എന്നാണ് പറയുക. അപ്പൊ അതുകൊണ്ട് അത് 2 ദിവസങ്ങളിലായിട്ട് വരും അല്ലെ. ചില ദിവസങ്ങളിൽ ഏകാദശി തിഥിയിൽ തന്നെ അത് സൂര്യോദയം മുതൽ തുടങ്ങുന്നില്ലെങ്കിൽ ആ ഏകാദശി എടുക്കാറില്ല. അതുപോലെ തന്നെ ദശമി ദിവസം മുതൽ തുടങ്ങുന്ന ഏകാദശിയും എടുക്കാറില്ല. അപ്പൊ അതുകൊണ്ട് ഇവിടെ എനിക്കത് ഇന്നലെ ശരിക്കും ക്ലിയർ ആയില്ല. അപ്പൊ ഞാൻ നോക്കിയപ്പോഴത് സൂര്യോദയം മുതൽ തുടങ്ങാത്തതല്ല, തലേ ദിവസം ദശമി മുതലേ തുടങ്ങുന്നുണ്ട്. അപ്പോ ദശമി ടച്ച് ആകുന്നത് കൊണ്ടാണ് ആ ഏകാദശി ഇസ്കോണിൽ എടുക്കാത്തത്. അപ്പോ ഓരോ ആൾക്കാർക്ക് അവരുടെ സ്വതന്ത്രമായിട്ടുള്ള ഇഷ്ടമുണ്ട്. ഇസ്കോണിലെ കാര്യം എങ്ങനെയാണെന്ന് പറഞ്ഞതേ ഉള്ളൂ. ഇനിയിപ്പോ പ്രഭു പറഞ്ഞതുകൊണ്ട് നമുക്കൊരു ഏകാദശി നഷ്ടമായി, തൃപ്രയാർ ഏകാദശി നഷ്ടമായി അങ്ങനെയൊന്നുമില്ല. അപ്പൊ ഓരോരോ ആൾക്കാർക്ക് ഇൻഡിപെൻഡന്റ് ആയിട്ട് തീരുമാനിക്കാം. പക്ഷെ ഇസ്കോണിൽ ഫോളോ ചെയ്യുന്നത് ഇതാണ് എന്ന് മാത്രം ഞാൻ പറഞ്ഞത്. ഓക്കെ. ഹരേ കൃഷ്ണ. ഓക്കെ, നമുക്ക് ഭാഗവതം ക്ലാസ്സിലേക്ക് കിടക്കാം. അപ്പൊ ചില സ്ഥലങ്ങളിലൊക്കെ, ദുബായ് പോലുള്ള സ്ഥലങ്ങളിലൊക്കെ അവര് ഇന്ന് ഏകാദശി എടുക്കുന്നു, നാളെ ബ്രേക്കിംഗ് ആക്കുന്നു. അപ്പൊ അത് ചില സ്ഥലങ്ങളിലുള്ള വ്യത്യാസം ഉണ്ടായിരിക്കാം. നമുക്ക് ശ്രീമദ് ഭാഗവതം നോക്കാം. മദേക ബന്ധു മത്സംഗ്യൻ മദ്ഗുരു മന്മഹാദന മന്നിഷ്ടാരക മദ്ഭാഗ്യ മദാനന്ദ നമോസ്തുതേ. ഗ്രന്ഥരായ ശ്രീമദ് ഭാഗവതം മതജി കാണാലോ സ്ക്രീൻ അല്ലേ? ഹരേ കൃഷ്ണ. കാണാം റുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. കുജീദാസാദ്യ ഗൃഹം ദാവവത് പ്രിയാർത്ത വിദുരമസുഭോ തർക്കം ശോകാഗ്നിനാദഹ്യമാനോ വൃശം നിർവേദമുപഗച്ഛതി. കുജിദാസാദ്യ ഗൃഹം ദാവവത് പ്രിയാർത്ത വിദുരമസുഭോ തർക്കം ശോകാഗ്നിനാദഹ്യമാനോ വൃശം നിർവേദമുപഗച്ഛതി. ഹരേ കൃഷ്ണ.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ജീദാസാദ്യ ഗൃഹം ദാവവത് പ്രിയാർത്താ വിദുരമസുഗോദർക്കം. ശോകാഗ്നിനാദഹ്യമാനോ വൃശം നിർവേദാമുപഗച്ഛതി. ക്വചിദാസാദ്യ ഗൃഹം ദാവവത് പ്രിയാർത്താ വിദുരമസുഗോദർക്കം. ശോകാഗ്നിനാദഹ്യമാനോ വൃശം നിർവേദമുപഗച്ഛതി. ഹരേ കൃഷ്ണ. ഒരാളായിട്ട് ചൊല്ലിക്കോളൂ. അംബികാകേശ്വരി ദേവദാസ് മാതാജി ചൊല്ലിക്കോളൂ. മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. ക്വചിദാസാദ്യ ഗൃഹം ദാവവത് പ്രിയാർത്ഥവിധുരമസുഖോദർക്കം. ശോകാഗ്നിനാ ദഹ്യമാനോ വൃശം നിർവേദമുപഗച്ഛതി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. മാലതിശ്യാമ ദേവദാസ് മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. ക്വചിദാസാദ്യ ഗൃഹം ദാവവത് പ്രിയാർത്ഥ വിദുരമസുഖോദർക്കം. ശോകാഗ്നിനാ ദഹ്യമാനോ ഭൃശം നിർവേദമുപഗച്ഛതി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. വിജയനാരായണ മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ ഓം കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. ക്വചിദാസാദ്യ ഗൃഹം ദാവവത് പ്രിയാർത്ഥ വിദുരമസുഖോദർക്കം. ശോകാഗ്നിനാദഹ്യമാനോ വൃശം നിർവേദമുപഗച്ഛതി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വത്സല ഷാജി മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ക്വചിദാസാദ്യ ഗൃഹം ദാവവത് പ്രിയാർത്താ വിദുരമസുഖോദർക്കം. ശോകാഗ്നിനാ ദഹ്യമാനോ വൃശം നിർവേദമുപഗച്ഛതി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. അങ്കമണി മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. കുചിദാസാദ്യഗ്രഹം ദാവവത് പ്രിയാർത്താ വിദുരമസുഖോദർക്കം. ശോകാഗ്നിനാ ദഹ്യമാനോ വൃശം നിർവേദമുപഗച്ഛതി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വത്സലായ മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ക്വചിദാസാദ്യഗൃഹം ദാവവത് പ്രിയാർത്താ വിദുരമസുഖോദർക്കം. ശോകാഗ്നിനാ ദഹ്യമാനോ വൃശം നിർവേദമുപഗച്ഛതി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. പങ്കജാക്ഷി മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി പ്രണാമം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഉചിതാസാദ്യ ഗൃഹം ദാവവത് പ്രിയാർത്താ വിദുര അസുഖോദാർഖം. ശോകാഗ്നീന ദഹീമാനോ ദൃശ്യം നിർവേദമുപഗച്ഛതി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. രാമേന്ദ്ര പ്രഭു. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. കുചിദാസാദ്യ ഗൃഹം ദാവവത് പ്രിയാർത്ഥ വിദുരമസുഖോദർക്കം. ശോകാഗ്നിനാ ദഹ്യമാനോ വൃശം നിർവേദമുപഗച്ഛതി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സീതാരാമൻ മാതാജി ചൊല്ലിക്കോളൂ. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. കുചിദാസാദ്യ ഗൃഹം ദാവവത് പ്രിയാർത്താ വിദുര മസുഖോദർക്കം. ശോകാഗ്നി ദഹ്യമാനോ വൃശം നിർവേദമുപഗച്ഛതി. ഹരേ കൃഷ്ണ പ്രഭുജി.
ഹരേ കൃഷ്ണ. കൃഷ്ണനായർ മന്ത്രി ചൊല്ലുക. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ചൊല്ലുക. ഓം നമോ ഭഗവതേ വാസുദേവായ. ക്വചിദാസാദ്യഗ്രഹം താവത് പ്രിയാർത്ഥമഭിദ്രമസുഖോദർഘം ശോകാഗ്നിനാ ദഹ്യമാനോ വൃശം നിർവേദമുപഗച്ഛതി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അനുപ്രതി മാതാജി ചൊല്ലുക. ഹരേ കൃഷ്ണ. അൺമ്യൂട്ട് ചെയ്തോളൂ. ഹരേ കൃഷ്ണ. ഗാനിത മാതാജി ചൊല്ലുക. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ക്വചിദാസാദ്യഗൃഹം ധാവവത് പ്രിയാർത്ഥ വിദുരമസുഖോദർക്കം ശോകാഗ്നിനാ ദഹ്യമാനോ ഭൃശം നിർവേദമുപഗച്ഛതി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഭാരതീയ മാതാജി ചൊല്ലുക. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ ഓം നമോ ഭഗവതേ വാസുദേവായ. ക്വചിദാസാദ്യഗൃഹം ഭാവവത് പ്രിയാർത്ഥ വിദുരാമസുഖോദർക്കം ശോകാഗ്നിനാ ദഹ്യമാനോ ദൃശം നിർവേദമുപഗച്ഛതി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സിന്ധു സീത മാതാജി ചൊല്ലുക. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം ഹരേ നമോ ഭഗവതേ വാസുദേവായ. കുജിദാസാദ്യഗൃഹം ധാവവത് പ്രിയാർത്ഥ വിദുരമസുഗോദർക്കം ശോകാഗ്നീനാ ദഹ്യമാനോ ഭൃശം നിർവേദമുപഗച്ഛതി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശാരദി നമ്പൂതിരി മാതാജി. ഹരേ കൃഷ്ണ മാതാജി ചൊല്ലുക. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ക്വചിദാസാദ്യഗൃഹം ധാവവത് പ്രിയാർത്ഥവിദുരമസുഖോദർക്കം ശോകാഗ്നിനാ ദഹ്യമാനോ ഭൃശം നിർവേദമുപഗച്ഛതി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വസന്ത മാതാജി ചൊല്ലുക. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലുക. ഹരേ ഓം കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. ക്വചിദാസാദ്യഗൃഹം ധാവവത് പ്രിയാർത്ഥ വിദുരം അസുഖോർദ്ധകം ശോകാഗ്നിനാ ദഹ്യമാനോ വിഷം നിർവേദം ഉപഗച്ഛതി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ. സ്വർണ്ണപ്രഭ മാതാജി ചൊല്ലുക. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. കുചിദാസാദ്യഗൃഹം ധാവവത് പ്രിയാർത്ഥവിധുരമസുഖോദർക്കം ശോകാഗ്നിനാ ദഹ്യമാനോ വൃശം നിർവേദമുപഗച്ഛതി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. അനുപ്രതി മാതാജി ഇപ്പൊ ചൊല്ലാൻ പറ്റും ചൊല്ലുക. ഹരേ കൃഷ്ണ. അൺമ്യൂട്ട് ചെയ്തു. സാവിത്രി വിശ്വദേവദാസ് മാതാജി ചൊല്ലുക. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ക്വചിത് ആസാദ്യഗൃഹം ധാവവത് പ്രിയാർത്ഥ വിദുരമസുഗോദർക്കം ശോകാഗ്നേന ദഹ്യമാനോ വൃശം നിർവേദമുപഗച്ഛതി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓക്കെ, നമുക്ക് മറ്റുള്ളവർക്ക് അടുത്ത ശ്ലോകങ്ങൾ ചൊല്ലാം. നമുക്ക് ഇതിന്റെ വിവർത്തനം ഭാഗത്ത് നോക്കാം. ഇതിന് ഭാഗത്തിന് ശിവക്തിദാന്ത സാംസ്കൃതിക. ഈ ലോകത്തിൽ ഗൃഹസ്ഥ ജീവിതം എന്നത് ശരിക്കും ആളിക്കത്തുന്ന ഒരു കാട്ടുതീ പോലെയാണ്. അവിടെ സന്തോഷമേ ഇല്ല. ഒരുവൻ അധികം ദുഃഖങ്ങളിൽ അകപ്പെടുകയും ചെയ്യുന്നു. ഗൃഹസ്ഥ ജീവിതത്തിൽ ശാശ്വതമായ സന്തോഷത്തെ അനുകൂലമായ യാതൊന്നും തന്നെ ഇല്ല. കുടുംബ ജീവിതത്തിൽ കൊടുക്കപ്പെടുന്നതിനാൽ ബദ്ധാത്മാവ് ദുഃഖാഗ്നിയുടെ ജാലകളാൽ ദഹിക്കപ്പെടും. ചില സമയങ്ങളിൽ അവൻ ഹതഭാഗ്യനെന്ന് സ്വയം പരിതപിക്കുന്നു. ചിലപ്പോൾ കഴിഞ്ഞ ജീവിതത്തിൽ പുണ്യകർമ്മങ്ങൾ ചെയ്യാത്തത് മൂലമാണ് താൻ ക്ലേശിക്കേണ്ടി വരുന്നത് സ്വയം വിലയിരുത്തുന്നു. ഭക്തിദാന്ത സാംസ്കൃതിക.
ഗുരു അഷ്ടദിവസിലെ വിശ്വനാഥ ചക്രവർത്തി ഠാക്കൂർ ഇങ്ങനെ പാടി: സംസാരദാവാൻ അലലിയുടെ ലോക ത്രാണായ കാരുണ്യ ഘനഘന. ഈ ഭൗതിക ലോകത്തിലെ ജീവിതം ശരിക്കും ആളിജ്വലിക്കുന്ന ഒരു കാനനാഗ്നി പോലെയാണ്. ഈ ആരും വനത്തിന് തീ വയ്ക്കുന്നില്ല, എന്നിട്ടും തീ തനിയെ ഉണ്ടാകുന്നു. അതുപോലെ ഭൗതിക ലോകത്തിൽ സന്തുഷ്ടരായിരിക്കാനാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. ദുഃഖാവസ്ഥകൾ തനിയെ അധികരിക്കുന്നു. ചിലപ്പോൾ കാട്ടുതീയിൽ അകപ്പെട്ടു പോകുന്ന ഒരുവൻ ഭൗതികാവസ്ഥ സ്വയം അപലപിക്കുകയും സ്വന്തം ശരീരസങ്കല്പം മൂലം കുരുക്കുകളിൽ നിന്ന് പുറത്തു കടക്കാൻ കഴിയാതെ അവൻ അധികം ക്ലേശിക്കുകയും ചെയ്യും. ചില പ്രഭുപാദിക്കുകയും 16-ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. കുചിത്കാല വിഷമതിരാജ കുലരശസാപഹൃത പ്രിയതമദാനാസു പ്രമൃതകായിവ വിഗത ജീവലക്ഷണാസ്തി. ക്വചിത്കാല വിഷമതിരാജ കുല രക്ഷസാപഹൃത പ്രിയതമദനാസു പ്രമൃതകായിവ വിഗത ജീവലക്ഷണാസ്തി. ഹരേ കൃഷ്ണ. നേരത്തെ ചൊല്ലാൻ ബാക്കിയുള്ള ശോഭ പ്രതിമാതജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ക്വചിത് കാല വിഷമ അതിരാജകുല രക്ഷസാപകൃത പ്രിയതമദനാസു പ്രമൃതക ഇവം വിഗത ജീവലക്ഷണാസ്തേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. മാതജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളു. ഓം നമോ ഭഗവതേ വാസുദേവായ. ക്വചിത്കാല വിഷമതിരാജ കുലരക്ഷസാപ ആഹൃത പ്രിയതമ മദനാസുഖ പ്രമൃതക ഇവ വിഗത ജീവലക്ഷണ ആസ്തേ. ഹരേ കൃഷ്ണ പ്രഭുജി. മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഓക്കെ, മിനിമാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ക്വചിത് കാലമവിഷുദരാജകുലരക്ഷസാഹൃദപ്രിയമദനാസു പ്രമൃതക ഇവ വിഗത ജീവലക്ഷണ ആസ്തേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശോഭ പ്രതിമാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ ഗീതടി ഹരേ മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ക്വചിത് കാല വിഷമതിരാജകുലരക്ഷസാപഹൃത പ്രിയമദനാസു പ്രമദക ഇവ വിഗത ജീവലക്ഷണ ആസ്തേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഗീതാസി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളു. ഓം നമോ ഭഗവതേ വാസുദേവായ. ക്വചിത് കാല വിഷമതിരാജകുല രക്ഷസാപഹൃത പ്രിയതമ മഥനാസു പ്രമൃതക ഇവ വിഗത ജീവലക്ഷണ ആസ്തേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വിജയശ്രീ മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം പ്രഭുജി. പ്രണാമം. ഓം നമോ ഭഗവതേ വാസുദേവായ. ക്വചിത് കാല വിഷമിതരാജകുല രക്ഷസാപഹൃത പ്രിയതമ ധനാസുഹു പ്രമൃതക ഇവ വിഗത ജീവലക്ഷണ ആസ്തേ. ഹരേ കൃഷ്ണ. ഹരേ വിജയശ്രീ മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ക്വചിത് കാല വിഷമതിരാജകുല രക്ഷസാപഹൃത പ്രിയതമധനാസു പ്രമൃതക ഇവ വിഗത ജീവലക്ഷണ ആസ്തേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓക്കെ, മറ്റുള്ളവർക്ക് ഇനി അടുത്ത ശ്ലോകം ചൊല്ലാം. ഭരണകൂടത്തിന്റെ ആളുകൾ എല്ലായ്പ്പോഴും നരഭോജികളായ രാക്ഷസന്മാരെ പോലെയാണ്. ചില സമയത്ത് ഭരണകൂടത്തിന്റെ ആളുകൾ ബദ്ധാത്മാവിനെതിരെ തിരിയുകയും
അവൻ സ്വരൂപിച്ചിട്ടുള്ള ധനമെല്ലാം എടുത്തു കൊണ്ടുപോവുകയും ചെയ്യുന്നു. ജീവിക്കുവാനുള്ള കരുതൽ ധനം മുഴുവൻ നഷ്ടപ്പെടുമ്പോൾ അവന്റെ എല്ലാ ഉത്സാഹവും നശിക്കുന്നു. തീർച്ചയായും അവനെ സംബന്ധിച്ച് അത് അവന്റെ ജീവൻ നഷ്ടപ്പെടുന്നത് പോലെയാണ്. ഭാവാർത്ഥമേശി ഭക്തിവേദാന്ത സ്വാമി ശ്രീ പ്രഭുപാദിപ്പിച്ചു. രാജകുല രക്ഷസ എന്ന വാക്കുകൾ വളരെ അർത്ഥവത്താണ്. ശ്രീമദ് ഭാഗവതം ചിട്ടപ്പെടുത്തിയത് 5000 വർഷങ്ങളോളം മുമ്പാണ്. എന്നിട്ടും സർക്കാരിന്റെ ആളുകൾ നരഭോജികളായ രാക്ഷസരോട് താരതമ്യം ചെയ്യപ്പെട്ടിരിക്കുന്നു. സർക്കാരിന്റെ ആളുകൾക്ക് ഒരു വ്യക്തിയോട് എതിർപ്പുണ്ടായാൽ ആ വ്യക്തി വളരെ ജാഗ്രതയോടെ അവന്റെ ദീർഘനാളത്തെ ജീവിതത്തിന് വേണ്ടി സ്വരൂപിച്ച് സ്വത്തത്രയും അവർ തട്ടിയെടുക്കും. വാസ്തവത്തിൽ ആരും തന്നെ ആദായ നികുതി നൽകേണ്ടതില്ല. സർക്കാരിന്റെ ആളുകൾ പോലും ആദായ നികുതി ഒഴിവാക്കാൻ ശ്രമിക്കുന്നു. പക്ഷെ ഒട്ടും അനുകൂലമല്ലാത്ത സമയത്ത് ആദായ നികുതി അടിച്ചേൽപ്പിക്കപ്പെടുകയും നികുതിദായകർ വളരെ വിഷമത്തിലാവുകയും ചെയ്തു. 17ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. കഥാചിന്മനോരഥോപഗത പിതൃപിതാമഹാദ്യ സരസ്വതി സ്വപ്ന നിർവൃതി ലക്ഷണമനുഭവതി. ഓക്കെ, ആരോ ചൊല്ലാൻ കഴിഞ്ഞിട്ടില്ല. ശോഭ പ്രതിമതജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലു. ഓം നമോ ഭഗവതേ വാസുദേവായ. കഥാചിന്മനോരഥോപഗത പിതൃപിതാമദ്യ സത്സതി സ്വപ്ന നിർവൃതി ലക്ഷണമനുഭവതി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. രമണ മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. കഥാചിന്മനോരഥോപഗത പിതൃപിതാമഹസത്സതി സ്വപ്ന നിർവൃതി ലക്ഷണമനുഭവതി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓക്കെ, താനോ പ്രതിമതജി ഇപ്പൊ ചൊല്ലാൻ പറ്റും ചൊല്ലിക്കൊള്ളൂ. ഹരേ കൃഷ്ണ. ചിലപ്പോ നെറ്റ്വർക്ക് പ്രശ്നമുള്ളത് കൊണ്ടായിരിക്കാം. ഓക്കെ, നമുക്ക് ഇതിന്റെ വിവർത്തനം പകർത്തി നോക്കാം. വിവർത്തനം ഭാവാർത്ഥം ഭക്തിവേദാന്ത സ്വാമി ശ്രീ പ്രഭുപാദിച്ചു. ചില സമയത്ത് ബദ്ധാത്മാവ് സ്വന്തം പിതാവും പിതാമഹനും തന്റെ പുത്രന്മാരുടെ രൂപത്തിൽ വന്നതായി ഭാവനയിൽ കാണുന്നു. അതുപോലെ അവന് ചിലപ്പോൾ സ്വപ്നത്തിൽ സന്തോഷം അനുഭവപ്പെടുന്നു. ഇത്തരം മാനസിക സങ്കല്പങ്ങളാൽ ബദ്ധാത്മാവ് ചിലപ്പോൾ സന്തോഷം അനുഭവിക്കുന്നു. ഭാവാർത്ഥം ഭക്തിവേദാന്ത സ്വാമി ശ്രീ പ്രഭുപാദിച്ചു. ഭഗവാന്റെ യഥാർത്ഥ അസ്തിത്വത്തിലുള്ള അജ്ഞത മൂലം ബദ്ധാത്മാവ് പലതും സങ്കല്പിക്കുന്നു. ഫലേച്ഛ കർമ്മങ്ങളുടെ സ്വാധീനത്താൽ അവൻ അവന്റെ ബന്ധുക്കളോടും പിതാക്കന്മാരോടും പിതാമഹന്മാരോടും പുത്രന്മാരോടും ഒത്തുചേരുന്നു. ശരിക്കും നീരൊഴുക്കിൽ വൈക്കോൽ തുരുമ്പുകൾ ഒന്നിച്ചു ചേരുന്നത് പോലെ ഒരു നിമിഷം കൊണ്ട് വൈക്കോൽ തുരുമ്പുകൾ 4 പാടും ചിതറപ്പെടുകയും അവിടെ ബന്ധം നഷ്ടപ്പെടുകയും ചെയ്യുന്നു. ബദ്ധജീവിതത്തിൽ ബദ്ധാത്മാവ് മറ്റു ധാരാളം ബദ്ധാത്മാവുകൾക്കൊപ്പം താൽക്കാലികനാണ്. അവർ ഒരു കുടുംബത്തിലെ അംഗങ്ങൾ എന്ന നിലയിൽ ഒത്തുചേരുന്നു. ഭൗതിക സ്നേഹം അത്ര ശക്തമാകിയാൽ ഒരുവന്റെ പിതാവോ പിതാമഹനോ മരിച്ചു കഴിഞ്ഞാലും അവർ വിവിധ രൂപങ്ങളിൽ കുടുംബത്തിലേക്ക് തിരിച്ചു വന്നതായി സങ്കല്പിച്ച് അവൻ സന്തോഷം അനുഭവിക്കുന്നു. ചിലപ്പോൾ ഇത് സംഭവിച്ചേക്കാം. പക്ഷെ എന്തു തന്നെയായാലും അത്തരം കെട്ടിച്ചമയ്ക്കുന്ന വിചാരങ്ങളാൽ സന്തോഷിക്കുവാൻ ബദ്ധാത്മാവ് ഇഷ്ടപ്പെടുന്നു. ശ്രീ പ്രഭുപാദിക്ക് 18ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. ക്വചിത് ഗൃഹാശ്രമ കർമ്മ ചോദനാദി വരഗിരിമാരുഷമാണോ ലോകവ്യസനകർഷിത മനഃ കണ്ടക ശർക്കരാക്ഷേത്രം പ്രവിശ്യൻ നിവസീതതി. ക്വചിത് ഗൃഹാശ്രമ കർമ്മ ചോദനാദി വരഗിരിമാരുഷമാണോ ലോകവ്യവസനകർഷിതമാന മനഃ കണ്ടക ശർക്കരാക്ഷേത്രം പ്രവിശൻ നിവസീതതി. ഗൃഹസ്ഥ ജീവിതത്തിൽ ഒരുവൻ ധാരാളം യജ്ഞങ്ങളും ഫലേച്ഛ കർമ്മങ്ങളും, പ്രത്യേകിച്ച് വിവാഹ യജ്ഞവും പുത്രന്മാർക്കും പുത്രിമാർക്കും വേണ്ടിയുള്ള വിവാഹം, ഊണുദ്ധാരണ ചടങ്ങും നിർവഹിക്കുവാൻ നിർബന്ധനാകുന്നു. ഇവയെല്ലാം ഒരു ഗൃഹസ്ഥന്റെ ധർമ്മങ്ങളും നിർവഹിക്കുവാൻ വിഷമമുള്ള ബൃഹത് കർമ്മങ്ങളുമാണ്. ഇവയെ ഭൗതിക കർമ്മങ്ങളിൽ ആസക്തിയുള്ള ഒരുവന്റെ വലിയൊരു മലകയറ്റത്തോട് താരതമ്യം ചെയ്തിരിക്കുന്നു. ആചാരപരമായി ഈ ചടങ്ങുകൾ അനുഷ്ഠിക്കണമെങ്കിൽ ഒരുവന് തീർച്ചയായും തുളഞ്ഞു കയറാൻ മുള്ളുകളും മൂർച്ചകളുള്ള ചരക്കല്ലുകളും നിറഞ്ഞ വലിയൊരു മല കയറാൻ എന്ന ക്ലേശം അനുഭവിക്കണം. അപ്രകാരം ബദ്ധാത്മാവ് പരിമിതികളില്ലാതെ ക്ലേശം. സമൂഹത്തിൽ അന്തസ്സുറ്റ പദവി കാത്തു സൂക്ഷിക്കുന്ന നിരവധി സാമൂഹിക ചടങ്ങുകൾ ആചരിക്കുവാൻ വിധിക്കപ്പെട്ടു. വിഭിന്ന രാജ്യങ്ങളും സമൂഹങ്ങളിലും വ്യത്യസ്ത ഉത്സവങ്ങളും
ആചാരാനുഷ്ഠാനങ്ങളുമുണ്ട്. ഇന്ത്യയിൽ ഒരു പിതാവ് അവന്റെ പുത്രന്മാരുടെ വിവാഹം നടത്തി കൊടുക്കേണ്ടതുണ്ട്. അങ്ങനെ ചെയ്യുമ്പോൾ കുടുംബത്തോടുള്ള അവന്റെ ഉത്തരവാദിത്വം പൂർണ്ണമാകുന്നു. ഈ കാലത്ത് വിവാഹങ്ങൾ ക്രമീകരിക്കുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. ഇന്ന് യജ്ഞത്തിന്റെ തനതായ ആചാരങ്ങൾ അനുഷ്ഠിക്കുവാനും പുത്രന്മാരുടെയും പുത്രിമാരുടെയും വിവാഹങ്ങളുടെ ഭാരിച്ച ചിലവുകൾ താങ്ങാനും എല്ലാവർക്കും ആവില്ല. അതുമൂലം ഈ സാമൂഹിക ആചാരങ്ങൾ നിർവഹിക്കേണ്ടി വരുമ്പോൾ ഗൃഹസ്ഥർ അതിയായി ക്ലേശിക്കുന്നു. അവരെ സംബന്ധിച്ച് മുള്ളുകൾ തുളഞ്ഞു കയറുന്ന പോലെയും മൂർച്ചയുള്ള ചരൽക്കല്ലുകളാൽ മുറിയപ്പെടുന്നത് പോലെയും വേദനാജനകമാണത്. ഭൗതികാസക്തി അത്ര ശക്തമായതിനാൽ ഈ ക്ലേശങ്ങളെല്ലാം ഉണ്ടെങ്കിലും ആർക്കും അവ ഉപേക്ഷിക്കുവാൻ കഴിയില്ല. അതിനാൽ പ്രഹ്ലാദ് മഹാരാജാവ് ശുപാർശ ചെയ്യുന്നു: ഹിത്വാത്മപാദം ഗൃഹമന്തകൂപം വനംഗതോ യദ്ദരീമാശ്രയേത് ഏതാ. ഹിത്വാത്മപാദം ഗൃഹമന്തകൂപം വനംഗതോ യദ്ദരീം ആശ്രയേത എന്ന് പ്രഹ്ലാദ് മഹാരാജാവ് ശ്രീമദ് ഭാഗവതം 7:5 പറയുന്നു. സുഖകരം എന്ന് പറയപ്പെടുന്ന ഗൃഹസ്ഥാവസ്ഥയെ ഒരു പൊട്ടക്കിണറിനോട് ഉപമിക്കുന്നു. പുല്ലുമൂടിയ പൊട്ടക്കിണറ്റിൽ വീഴുന്ന ഒരുവൻ രക്ഷയ്ക്ക് വേണ്ടി എത്ര വിളിച്ചു കൂവി കരഞ്ഞാലും അവന്റെ ജീവൻ പൊലിഞ്ഞത് തന്നെ. അതിനാൽ ഒരുവൻ ഗൃഹസ്ഥാശ്രമത്തിൽ പ്രവേശിക്കരുതെന്ന് അത്യുന്നരായ ആധ്യാത്മികവാദികൾ ശുപാർശ ചെയ്യും. തപശ്ശേരികൾക്ക് വേണ്ടി ബ്രഹ്മചര്യാശ്രമത്തിൽ പ്രവേശിക്കുവാൻ തയ്യാറാവുകയും ജീവിതാന്ത്യം വരെ ബ്രഹ്മചാരിയായി തുടരുകയും ചെയ്യുന്നതാണ് ശ്രേഷ്ഠം. ആ വിധത്തിലായാൽ ഒരുവന് ഗൃഹസ്ഥാശ്രമത്തിൽ ഭൗതിക ജീവിതത്തിന്റെ മുള്ളുകൾ തുളഞ്ഞു കയറി വേദനിക്കേണ്ടി വരില്ല. ഭൗതിക ജീവിതത്തിൽ ഒരുവന് ആചാരപരമായ ചടങ്ങുകൾ അനുഷ്ഠിക്കാൻ ബന്ധുമിത്രാദികളിൽ നിന്നും ക്ഷണമുണ്ടാകും. അങ്ങനെ ചെയ്യുന്ന പക്ഷം ഒരുവൻ അത്തരം കാര്യങ്ങൾ തുടരാൻ ആവശ്യത്തിന് വിഭവങ്ങളില്ലെങ്കിൽ പോലും അവയാൽ വശീകരിക്കപ്പെടും. ഗൃഹസ്ഥാശ്രമ ജീവിതം നിലനിർത്തിക്കൊണ്ടുപോകാൻ ആവശ്യമായ പണത്തിന് വേണ്ടി ഒരുവന് കഠിനാധ്വാനം ചെയ്യണം. അപ്രകാരം ഒരുവൻ ഈ ഭൗതിക ജീവിതത്തിൽ കുടുക്കപ്പെടുകയും കല്ലുകളെയും മുള്ളുകളെയും സഹിക്കേണ്ടി വരികയും ചെയ്യുന്നു. ശ്രീപ്രഭുപാദ്. 19ാം ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഉജിച്ഛതുസ്സഹേന കായാഭ്യന്തരവഗ്നിനാ ഗൃഹീതസാരഃ സ്വകുടുംബായ കൃത്യതി. ഉജിച്ഛതുസ്സഹേന കായാഭ്യന്തരവഗ്നിനാ ഗൃഹീതസാരഃ സ്വകുടുംബായ കൃത്യതി. ചിലപ്പോൾ ബദ്ധാത്മാവ് ശരീരത്തിന്റെ വിശപ്പും ദാഹവും സഹിക്കാനാവാതെ ക്ഷമ കെട്ട് പ്രിയപ്പെട്ടവരായ സ്വന്തം പുത്രന്മാരോടും പുത്രിമാരോടും പത്നിയോടും വൃദ്ധനാകുന്ന അപ്രകാരം നിർദ്ദയനാകുന്ന അവൻ അങ്ങനെയും അധികം ക്ലേശിക്കുന്നു. ഭാവാർത്ഥമേ ഭക്തിവേദാന്ത സ്വാമി വിദ്യാവതി താക്കൂർ ഇങ്ങനെ പാടി: താതല സൈകതേ വാരി ബിന്ദു സമ സുതമിതരമണീ സമാജേ. കുടുംബജീവിതത്തിലെ സന്തോഷത്തെ മരുഭൂമിയിലെ ഒരു തുള്ളി ജലത്തോട് ഉപമിക്കുന്നു. കുടുംബജീവിതത്തിൽ ആർക്കും സന്തുഷ്ടനായിരിക്കാൻ കഴിയുകയില്ല. വൈദിക സംസ്കാര പ്രകാരം എല്ലാവരും കുടുംബജീവിതത്തിന്റെ ഉത്തരവാദിത്തങ്ങൾ ഉപേക്ഷിക്കണം. ഇന്ന് പക്ഷെ വിവാഹമോചനത്തിലൂടെയാണ് കുടുംബജീവിതം ഉപേക്ഷിക്കപ്പെടുന്നത്. കുടുംബത്തിൽ അനുഭവപ്പെടുന്ന ദുഃഖകരമായ അവസ്ഥകൾ മൂലമാണ്. ചില സമയങ്ങളിൽ ഒരുവൻ പിശുക്കുമൂലം പുത്രന്മാരോടും പുത്രിമാരോടും ഭാര്യയോടും കഠിന ഹൃദയനാകും. ഇത് ഭൗതിക ജീവിതമാകുന്ന വനത്തിലെ ജ്വലിക്കുന്ന അഗ്നിയല്ലാതെ മറ്റൊന്നുമല്ല. ശ്രീപ്രഭുപാദ്. ഈ ഒരു ശ്ലോകം കൂടി നമുക്ക് അവസാനമായിട്ട് നോക്കാം. 20. ഓം നമോ ഭഗവതേ വാസുദേവായ. സൈവ പുനർനിദ്രാജഗര ഗൃഹീതേന്ദേ തമസിമഗ്ന ശൂന്യാരണ്യ ഇവശേദേനാന്യത്കിഞ്ചന വേദശവ ഇവാവസിദ്ധഃ. സൈവ പുനർനിദ്രാജഗര ഗൃഹീതേന്ദേ തമസിമഗ്ന ശൂന്യാരണ്യ ഇവശേദേനാന്യത്കിഞ്ചന വേദശവ ഇവാവസിദ്ധഃ ഇവാവബിദ്ധഃ. ശുകദേവ ഗോസ്വാമി പരീക്ഷിത് മഹാരാജാവിനോട് സംസാരം തുറന്നു. നിദ്ര യഥാർത്ഥത്തിൽ ഒരു പെരുമ്പാമ്പിനെ പോലെയാണ്. ഭൗതിക ലോകമാകുന്ന വനത്തിൽ അലഞ്ഞു നടക്കുന്നവർ എല്ലായ്പ്പോഴും നിദ്രയുടെ പെരുമ്പാമ്പിനാൽ വിഴുങ്ങപ്പെടുന്നു. പെരുമ്പാമ്പിനാൽ ദംശിക്കപ്പെടുന്ന അവർ സദാ അജ്ഞതയിൽ തുടരുന്നു. ഒറ്റപ്പെട്ട വനത്തിലേക്ക് വലിച്ചെറിയപ്പെടുത്ത മൃതദേഹങ്ങൾ പോലെയാണ് അവർ. പ്രകാരം ജീവിതത്തിൽ എന്താണ് നടക്കുന്നതെന്ന് ബദ്ധാത്മാവിനെ അറിയാൻ കഴിയുന്നില്ല. ഭക്ഷണം, നിദ്ര, മൈഥുനം, പ്രതിരോധം എന്നിവയിൽ പൂർണ്ണമായും മുഴുകിയതാണ് ഭൗതിക ജീവിതം.
ഇവയിൽ നിദ്രയെ വളരെ ഗൗരവത്തിലെടുക്കുന്നു. ഉറങ്ങുമ്പോൾ ഒരുവൻ ജീവിതത്തിന്റെ ലക്ഷ്യവും എന്താണ് ചെയ്യേണ്ടതെന്നും പൂർണ്ണമായും വിസ്മരിക്കും. ആധ്യാത്മിക സാക്ഷാത്കാരത്തിന് ഒരുവൻ നിദ്ര പരമാവധി ഒഴിവാക്കണം. വൃന്ദാവനത്തിലെ ഗോസ്വാമിമാർ ശരിക്കും ഉറങ്ങുകയില്ലായിരുന്നു. തീർച്ചയായിട്ടും അവർ ശരീരത്തിന് അത്യാവശ്യമായത്ര ഉറങ്ങിയിരുന്നു. 2 മണിക്കൂർ മാത്രമായിരുന്നു അവരുടെ ഉറക്കം. ചിലപ്പോൾ അതുപോലും ഉണ്ടായിരുന്നില്ല. അവർ എല്ലായ്പ്പോഴും ആധ്യാത്മിക പരിപോഷണത്തിൽ മുഴുകി. നിദ്രാഹാര വിഹാരകാതി വിജിതവും. ഗോസ്വാമിമാരുടെ കാലടികൾ പിന്തുടർന്ന് നമ്മളും നിദ്ര, ഭക്ഷണം, മൈഥുനം, പ്രതിരോധം എന്നിവ കുറയ്ക്കാൻ ശ്രമിക്കണം. ശ്രീല പ്രഭുപാദ് കീ ജയ്. നാരായണ നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരേ. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികേ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതി ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനദാരിണം പരമാനന്ദ മാധവം ശ്രീ ചൈതന്യേശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനെ. നമസ്തേ സാരസ്വതീ ദേവി ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ തദാലയേ കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ. പ്രഭുപാദ് की जय, गुरु महाराज की जय, निताय गौर प्रेमानंदे हरे हरे कृष्ण. ഓക്കെ, അപ്പോൾ ഇത് പറയുന്നത് ഈ ഭൗതിക ജീവിതം എന്ന് പറയുന്നത് ആളിക്കത്തുന്ന തീ പോലെയാണ് അല്ലെ. നമ്മൾ ഇന്നലെ ചർച്ച ചെയ്ത കാര്യങ്ങൾ അല്ലെ. ഒരു ആധ്യാത്മിക ഗുരുവിന്റെ സഹായം കൂടിയേ നമുക്ക് ഇവിടുന്ന് രക്ഷപ്പെട്ടിട്ട് പോകാനായിട്ട് സാധിക്കുള്ളൂ എന്നുള്ള കാര്യം അല്ലെ. വലിയ കാട്ടുതീ ഉണ്ടായാല് വലിയൊരു മഴ പെയ്താൽ മാത്രമേ അതിന് ശമനം ഉണ്ടാവും അല്ലെ. അല്ലാതെ ഒരു ചെറിയ ഫയർ എഞ്ചിൻ കൊണ്ടുപോയത് കൊണ്ടൊന്നും യാതൊരു പ്രയോജനം അല്ലെ. കാട്ടുതീ അല്ലാതെ വലിയ ബിൽഡിങ്ങിനൊക്കെ തീ പിടിച്ചു കഴിഞ്ഞാൽ ഫയർ എഞ്ചിനെ കൊണ്ടുപോലും അതൊന്ന് എടുത്താനായിട്ട് സാധിക്കും. ചില വിദേശ രാജ്യങ്ങളിലൊക്കെ തീ പിടിച്ചു കഴിഞ്ഞാൽ, വലിയ ബിൽഡിങ്ങിനൊക്കെ തീ പിടിച്ചു കഴിഞ്ഞാൽ എന്താ പറയാ, എയറോപ്ലെയിൻ ഒക്കെ വന്നിട്ട് അവിടെ വെള്ളമൊക്കെ തളിച്ചിട്ടൊക്കെ കെടുത്തുവാനായിട്ട് ശ്രമിക്കുക. അപ്പൊ കാട്ടുതീ ആർക്കും തന്നെ കെടുത്തുവാനായിട്ട് സാധിക്കില്ല. അത് മേഘങ്ങൾ ഒത്തുകൂടുകയും അങ്ങനെ മഴയായിട്ട് പെയ്യുകയും ചെയ്താൽ മാത്രമേ. അതുപോലെ ഈ ഭൗതിക ലോകത്ത് നമുക്ക് രക്ഷപ്പെട്ടു പോകണ്ടെങ്കിലേ ഗുരുവിന്റെ കാരുണ്യം വേണം അല്ലെ. ഗുരുവിന്റെ കാരുണ്യത്തിലൂടെ ഭഗവാന്റെ കാരുണ്യം അല്ലെ. നമ്മൾ നേരത്തെ പഠിച്ചു അല്ലെ. യസ്യ പ്രസാദാത് ഭഗവത് പ്രസാദോ യസ്യ ആപ്രസാദോ നഗതി ധ്യായം സുഖം തസ്യ യശസ്വി സന്തി വന്ദേ ഗുരു ശ്രീ ചരണാത്. അങ്ങനെ ഗുരുവിന്റെ കാരുണ്യം ഉണ്ടെങ്കിൽ ഭഗവാന്റെ കാരുണ്യം, ഗുരുവിന്റെ കാരുണ്യമില്ലെങ്കിൽ ഭഗവാന്റെ കാരുണ്യം ലഭിക്കുക എന്ന് പറയുന്നത് വളരെ പ്രയാസകരമായിട്ടുള്ള കാര്യം. അങ്ങനെയുള്ള ആധ്യാത്മിക ഗുരുവിനെ ഞാൻ 3 നേരവും പ്രണമിക്കുന്നു, ധ്യാനിക്കുന്നു, വിശ്വാസവും. ഇപ്പോ ആരാലും ഉണ്ടാക്കുന്നതിലെ കാട്ടുതീ തനിയെ ഉണ്ടാവുന്നതാണ്. അപ്പൊ അത് അണയ്ക്കാനായിട്ടും ആരാലും സാധ്യമല്ല. മഴ കൊണ്ട് മാത്രമേ സാധിക്കൂ. അതേപോലെ ഈ ഭൗതിക ലോകത്തിലെ എല്ലാ പ്രശ്നങ്ങളും തീരാൻ പലരെയും സമീപിച്ചത് കൊണ്ട് സാധ്യമല്ല അല്ലെ. നേരത്തെ പറഞ്ഞു അല്ലെ, പ്രഭാതൻ പറഞ്ഞു കുറെ ആൾക്കാർ സ്വർണം എടുത്തു തരുന്ന ആൾക്കാരെയൊക്കെ കാണുമ്പോൾ അവര് ദൈവമാണെന്ന് പറഞ്ഞിട്ട് അവരെ പിന്തുടരും. മറ്റുള്ള പലരെയും കാണുമ്പോൾ അവരെ കപട ഗുരുക്കന്മാരൊക്കെ അവരെ പിന്തുടരും അല്ലെ. നമ്മള് ആരെയാണ് ശരണം പ്രാപിക്കേണ്ടത്? ഭഗവാന് അല്ലെ. മുകുന്ദന് മാത്രമേ മുക്തി നൽകാനായിട്ട് സാധിക്കൂ. ഭഗവാന് മാത്രമേ നമ്മളെ ഇവിടെ നിന്ന് ഈ സംസാര സാഗരത്തിൽ നിന്ന് രക്ഷിക്കുവാൻ കഴിയുള്ളൂ. വേറെ ആർക്കും തന്നെ സാധിക്കില്ല അല്ലെ. അതാണ് വില്യമംഗല ഠാക്കൂർ അദ്ദേഹത്തിന്റെ
ഗോവിന്ദ ദാമോദര പറയും ശ്രീകൃഷ്ണ വിഷ്ണു മധുകൈടവാരി ഭക്താനുകമ്പിൻ ഭഗവൻ മുരാരി പ്രയസ്യ മാം കേശവലോകനാഥ ഗോവിന്ദ ദാമോദര മാധവേ. ഭഗവാനെ, നിങ്ങള് ഭക്തന്മാരോട് വളരെ കാരുണ്യമുള്ളവനാണ്. ഭക്താനുകമ്പിൻ, ഭക്തന്മാരോട് അനുകമ്പിയുള്ള കാരുണ്യം കാണിക്കുന്നതാണ്. എന്നെ ഈ ഭൗതിക ലോകത്ത് നിന്ന് രക്ഷിക്കണമെന്ന് പ്രാർത്ഥിക്കും. അപ്പോ ഭഗവാന് മാത്രമേ ഇവിടുന്ന് നമ്മളെ രക്ഷിക്കാനായിട്ട് സാധിക്കും. അല്ലെ, നേരത്തെ പ്രഭാതിൽ പറഞ്ഞ പോലെ പല വ്യാജസ്വാമിമാരും വ്യാജസിദ്ധന്മാരും അങ്ങനെയുള്ള കള്ള സന്യാസിമാരും ഒക്കെ ഉണ്ട്. അവർക്കൊന്നും ഒരിക്കലും അവരെ തന്നെ രക്ഷപ്പെടുത്തുവാനായിട്ട് സാധിക്കില്ല. പിന്നെ മറ്റുള്ളവരെ രക്ഷപ്പെടുത്തുന്നതിനെ കുറിച്ചിട്ട് പറയാനായിട്ട് സാധിക്കില്ല. അല്ലെ, നേരത്തെ പറഞ്ഞ ശാസ്ത്രങ്ങൾ ഒരു അന്ധനെ ഒരിക്കലും ഒരു അന്ധനെ വഴി കാണിക്കുവാനായിട്ട് സാധിക്കില്ല. അല്ലെ, അതിന് കാഴ്ചയുള്ള ഒരാൾക്ക് മാത്രം. അതുപോലെ നമ്മൾക്ക് ഇവിടുന്ന് രക്ഷപ്പെട്ടു പോകാൻ എന്താണ്, ആ ഒരു പരമ്പരയിൽ നിന്ന് വരുന്ന ഒരു ഗുരുവിനെ നമ്മൾ സ്വീകരിക്കേണ്ടതായിട്ടുണ്ട്. അദ്ദേഹത്തിന് മാത്രമേ തിരിച്ച് നമ്മളെ ഭഗവാനത്തേക്ക് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. പതിനാറാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്, ഭരണകൂടത്തിന്റെ ആളുകൾ എല്ലായ്പ്പോഴും നരഭോജികളായ രാക്ഷസന്മാരെ പോലെയാണ്. ചില സമയത്ത് ഭരണകൂടത്തിന്റെ ആളുകൾ ബദ്ധാത്മാവിനെതിരെ തിരികുകയും അവൻ സ്വരൂപിച്ചിട്ടുള്ള ധനമെല്ലാം എടുത്തുകൊണ്ടു പോവുകയും ചെയ്തു. ജീവിക്കുവാനുള്ള കരുതൽ ധനം മുഴുവൻ നഷ്ടപ്പെടുമ്പോൾ അവന്റെ എല്ലാ ഉത്സാഹവും നശിക്കും. തീർച്ചയായും അവനെ സംബന്ധിച്ച് അത് അവന്റെ ജീവൻ നഷ്ടപ്പെടുന്നത് പോലെയാണ്. അപ്പോ പല ആൾക്കാരും പലരും അനുഭവങ്ങളൊക്കെ പറയുന്നു. എന്താ പറയാ, പല ബിസിനസ് നടത്തുന്നവരും അവരൊക്കെ പറയും, അവരൊക്കെ രാഷ്ട്രീയക്കാരെയൊക്കെ പേടിച്ച് ജീവിക്കുന്നതാണ്. അവർ പറയും, ഇന്ന് അവർക്ക് ഡൊണേഷൻ കൊടുത്തില്ലെങ്കിൽ നാളെ എന്റെ ഷോപ്പ് ഉണ്ടാവില്ല ഇവിടെ, അല്ലെങ്കിൽ എന്റെ ബിസിനസ് ഉണ്ടാവില്ല എന്ന്. എന്താണ്, അവർക്ക് ചോദിച്ച പണം, അല്ലെ, പ്രത്യേകിച്ചും ഈ ഇങ്ങനെയുള്ള ഇലക്ഷൻ ടൈമിലും ഇതൊക്കെ അവർ ഇത്ര 1000 വേണം, അല്ലെ 1 ലക്ഷം വേണം എന്നൊക്കെ പറയും. അത് ഓരോരോ ആൾക്കാർ ഇത്ര മാത്രം വലിയ ബിസിനസ്സുകാരാണ്. അപ്പൊ അത് കൊടുത്തില്ലെങ്കിൽ എന്താണ്, അവർക്ക് ഭയമാണ്, അതുകൊണ്ട് അവർ കൊടുക്കുന്നു. അല്ലാതെ കൊടുത്തില്ലെങ്കിൽ എന്താണ്, പിറ്റേ ദിവസം അവിടെ പല ഓഫീസിൽ നിന്നും ആൾക്കാരൊക്കെ വരും, റെയ്ഡിനും മറ്റു പരിശോധനയൊക്കെ ആയിട്ട്. അപ്പൊ അത് അടപ്പിക്കുകയും ചെയ്യും. അപ്പോ പ്രത്യേകിച്ച് കേരളത്തിൽ അതുകൊണ്ടാണ് പല ബിസിനസിന്റെ ആൾക്കാരും മറ്റുള്ള സ്റ്റേറ്റുകളിലൊക്കെ പോയിട്ട് ബിസിനസ് തുടങ്ങുന്നതാണ്. അവിടെ കൂടുതൽ പ്രശ്നമില്ല, അവിടെയും പ്രശ്നങ്ങൾ ഉണ്ടാവും, എന്നാൽ ഇത്രയും കൂടുതൽ പ്രശ്നങ്ങളില്ല എന്നവരൊക്കെ പറയും. അപ്പോ ഇവിടെ ഭാഗവതം തന്നെ പറയുന്ന 5000 വർഷങ്ങൾക്ക് മുന്നേ ഭാഗവതം എന്താണ് പറയുന്നത്, അല്ലെ, അന്നേരം സത്യസന്ധരായ രാജാക്കന്മാരൊക്കെയാണ്. എന്നാൽ കലിയുഗത്തിൽ ഇനി സംഭവിക്കാൻ പോകുന്നതിനെ കുറിച്ചിട്ട് ഭാഗവതം വ്യക്തമായിട്ട് പറയുന്നുണ്ട്. യുധിഷ്ഠിര മഹാരാജാവും പരീക്ഷിത് മഹാരാജാവൊക്കെ രാജ്യഭരണം നിർവഹിച്ചിരുന്നു. അവര് സത്യസന്ധരായിട്ട് ധർമ്മിഷ്ഠരായിട്ട് രാജ്യം ഭരിച്ചിരുന്നു. എന്നാൽ ഇനി ഭാവിയിൽ വരാൻ പോകുന്നതിനെ കുറിച്ചിട്ട് ശ്രീമദ് ഭാഗവതം ഇവിടെ പറയുന്ന 5000 വർഷങ്ങൾക്ക് മുന്നേ ഇവിടെ പറഞ്ഞു വെച്ചിരിക്കുന്നത്. അല്ലെ, അതാണ് ഭരണകൂടത്തിന്റെ ആൾക്കാർ എല്ലായ്പ്പോഴും നരപൂജികളായ രാക്ഷസന്മാരെ പോലെയാണ്. ചില സമയത്ത് ഭരണകൂടത്തിന്റെ ആളുകൾ ബദ്ധാത്മാവിനെ തിരിയുമ്പോൾ അവൻ സ്വരൂപിച്ചിട്ടുള്ള ധനമെല്ലാം എടുത്തുകൊണ്ടു പോവുകയും ചെയ്യും. ജീവിക്കുവാനുള്ള കരുതൽ ധനം മുഴുവൻ നഷ്ടപ്പെടുമ്പോൾ അവന്റെ എല്ലാ ഉത്സാഹവും നശിക്കുന്നു. തീർച്ചയായും അവനെ സംബന്ധിച്ച് അത് അവന്റെ ജീവൻ നഷ്ടപ്പെടുന്നത് പോലെ. പല ആൾക്കാരും, വലിയ വലിയ ആൾക്കാർ, അവരെ പലതരത്തിലും ദ്രോഹിച്ചിട്ട്, അല്ലെ, നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു, ചീവീടുകളെയും മൂങ്ങകളെയും ഒക്കെ പോലെ എന്താ പറയാ, സർക്കാർ ഉദ്യോഗസ്ഥന്മാരൊക്കെ വെറുതെ ആൾക്കാരെ ശല്യം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അല്ലെ, അപ്പോ എത്രയോ ആൾക്കാരുണ്ട്, അവരൊക്കെ വിദേശത്തൊക്കെ പോയിട്ട് ധനമൊക്കെ കൊണ്ടുവന്നിട്ട് ഇവിടെ ബിസിനസ് തുടങ്ങിയ പിന്നീട് അതിന് പെർമിഷൻ ലഭിക്കുവാനും അതിന് പല തരത്തിലുള്ള തടസ്സങ്ങൾ സൃഷ്ടിക്കുകയും അവരവസാനം അവരുടെ എല്ലാ സമ്പാദ്യവും ഇങ്ങനെ ഇവിടെ എന്താ പറയാ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിൽ അവരൊക്കെ ആത്മഹത്യ ചെയ്ത എത്രയോ സംഭവങ്ങളൊക്കെ. ഇതാണ് അതിനൊക്കെ കാരണക്കാരാണ് ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥൻ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു രാഷ്ട്രീയക്കാരൻ. അവരുടെയൊക്കെ അഹങ്കാരം കൊണ്ട്, അവരുടെയൊക്കെ തോന്നിയാസം കൊണ്ട് അവരുടെ ജീവിതം പോലും മുതൽ മുടക്കിയിട്ടുള്ള ആൾക്കാർ നശിപ്പിക്കുന്നുണ്ട്. അപ്പൊ അവരെന്താണ്, ശരീരബോധത്തിലാണ്. അതുകൊണ്ടാണ് ആ എന്താ പറയാ ആത്മാവിനെ കുറിച്ച് അറിയാതെ കൊണ്ടാണ് അങ്ങനെയുള്ള പ്രവൃത്തികൾ ചെയ്യുന്നത്. അല്ലെ, അപ്പോ ഇവിടെ ഭാഗവതം അതുകൊണ്ട് പറയുന്നു, അങ്ങനെയുള്ള ആൾക്കാരെ കാണാം, അവരെന്താണ് സാധാരണ ജനങ്ങളെ ദ്രോഹിക്കുന്നത്. അതാണ് പൂന്താനം തിരുമേനിയും പറഞ്ഞിട്ടുള്ളത്. അല്ലെ, കൃപ കൂടാതെ ജനങ്ങളെ ദ്രോഹിക്കുന്നവരെന്താണ്, നരഞ്ചത്തൊരു കൃമിയായി പിറക്കുന്നു. അല്ലെ, ഇങ്ങനെയുള്ള പാവങ്ങളൊക്കെ ചെയ്തിട്ട് എന്താണ്, അടുത്ത ജന്മം ഒരു കൃമിയോ എന്തൊക്കെ ആയിട്ട് മാറും.
ഓക്കെ, അതിലപ്പം പറയുന്നു രാജകുല രക്ഷസ എന്ന വാക്ക് വളരെ അർത്ഥവത്താണ്. ശ്രീമദ് ഭാഗവതം ചിട്ടപ്പെടുത്തിയത് 5000 വർഷങ്ങളോളം മുമ്പാണ്. എന്നിട്ടും സർക്കാരിന്റെ ആളുകൾ നരഭോജികളായ രാക്ഷസന്മാരോട് താരതമ്യം ചെയ്യപ്പെട്ടിരിക്കുന്നു. സർക്കാരിന്റെ ആളുകൾക്ക് ഒരു വ്യക്തിയോട് എതിർപ്പുണ്ടായാൽ ആ വ്യക്തി വളരെ ജാഗ്രതയോടെ അവന്റെ ദീർഘനാളത്തെ ജീവിതത്തിന് വേണ്ടി സ്വരൂപിച്ച സ്വത്തത്രയും അവർ തട്ടിയെടുക്കും. വാസ്തവത്തിൽ ആരും തന്നെ ആദായ നികുതി നൽകേണ്ടതില്ല. സർക്കാരിന്റെ ആളുകൾ പോലും ആദായ നികുതി ഒഴിവാക്കാൻ ശ്രമിക്കുന്നു. പക്ഷെ ഒട്ടും അനുകൂലമല്ലാത്ത സമയത്ത് ആദായ നികുതി അടിച്ചേൽപ്പിക്കപ്പെടുകയും നികുതിദായകർ വളരെ വിഷമത്തിലാവുകയും ചെയ്യും. അടുത്ത ശ്ലോകം പറയുന്നു, ചില സമയത്ത് ബദ്ധാത്മാവ് സ്വന്തം പിതാവും പിതാമഹനും തന്റെ പുത്രന്മാരുടെ രൂപത്തിൽ വന്നതായി ഭാവനയിൽ കാണുന്നു. അതുപോലെ അവന് ചിലപ്പോൾ സ്വപ്നത്തിൽ സന്തോഷം അനുഭവപ്പെടുന്നു. ഇത്തരം മാനസിക സങ്കല്പങ്ങളാൽ ബദ്ധാത്മാവ് ചിലപ്പോൾ സന്തോഷം അനുഭവിക്കുന്നു. നേരത്തെ പറഞ്ഞല്ലേ, ഈ ഭൗതിക ലോകത്തിൽ യഥാർത്ഥ സന്തോഷം ലഭിക്കില്ല. എന്നാൽ ബദ്ധാത്മാവ് വിചാരിക്കുന്നു ഞാൻ എപ്പോഴും സന്തോഷത്തിലാണെന്ന് കരുതുന്നു. ചിലപ്പോഴൊക്കെ പറയുന്നത് എന്താണ്, ചില കുട്ടികളൊക്കെ ജനിച്ചാൽ പറയും ഇത് ഇന്നയാളാണ് എന്നൊക്കെ പറയും അല്ലെ. ചിലപ്പോൾ ആകസ്മികമായിട്ട് അങ്ങനെ സംഭവിക്കാമെന്ന് പറയുന്നത്. എന്നാൽ എല്ലാം ശരിയായിക്കൊള്ളണമെന്നില്ല. പലപ്പോഴും ഊഹം വെച്ചിട്ട് അങ്ങനെ പറയുന്നതാണ്. ഭഗവാന്റെ യഥാർത്ഥ അസ്തിത്വമുള്ള അജ്ഞത മൂലം ബദ്ധാത്മാവ് പലതും സങ്കല്പം ഫലേച്ഛ കർമ്മങ്ങളുടെ സ്വാധീനത്താൽ അവന്റെ ബന്ധുക്കളോടും പിതാക്കന്മാരോടും പുത്രന്മാരോടും ശരിക്കും നീരൊഴുക്കിൽ വൈക്കോൽ തുരുമ്പുകൾ ഒന്നിച്ചു ചേരുന്നത് പോലെ ഒരു നിമിഷം കൊണ്ട് വൈക്കോൽ തുരുമ്പോൾ 4 പാടും ചിതറിയൊഴുകുകയും അവയുടെ ബന്ധം നഷ്ടപ്പെടുകയും ചെയ്യും. പുഴയിലൊക്കെ കാണാം ഇങ്ങനെ പുൽക്കൂട്ടങ്ങളൊക്കെ ഒരുമിച്ച് ചേരും. പുല്ലായാലും വേറെന്തോ അല്ലെ, മറ്റുള്ള പായലും മറ്റുള്ളതൊക്കെ കാണാം വെള്ളത്തിന്റെ മുകളിൽ ഇങ്ങനെ കൂട്ടമായിട്ട് നിന്ന്. പിന്നീട് നല്ലൊരു ഒഴുക്കുണ്ടാകുമ്പോഴെന്താണ് അതൊക്കെ 4 ഭാഗം ചിതറിത്തെറിക്കും അല്ലെ. അതുപോലെയാണ് ഇതൊക്കെ തൽക്കാലത്തേക്ക് മാത്രമായിട്ടുള്ള ബന്ധങ്ങൾ അല്ലെ. നമുക്ക് എത്രയോ ശരീരങ്ങൾ ഉണ്ടായിട്ടുണ്ട് അല്ലെ. അപ്പോ ഈ ഒരു ശരീരവുമായിട്ട് ബന്ധപ്പെട്ടുള്ളതാണ് നമ്മുടെ ഈ ബന്ധങ്ങളൊക്കെ. അച്ഛൻ, അമ്മ അല്ലെ, മുത്തശ്ശൻ, മുത്തശ്ശി, ഇതൊക്കെ ഈ ഒരു. അതുകൊണ്ടാണ് ചിത്രകേതു മഹാരാജാവിന്റെ പുത്രനെ തിരിച്ചു വിളിച്ചപ്പോൾ അത്രയും അറ്റാച്ച്മെന്റ് ആയിട്ട് ചിത്രകേതു മഹാരാജാവ് വിഷമിച്ചിരിക്കുമ്പോൾ എന്റെ പുത്രനെ വേണമായിരുന്നു എന്നൊക്കെ പറഞ്ഞു തിരിച്ചു വിളിച്ചു നാരദ മുനിയൊക്കെ. അപ്പോഴേ ആ പുത്രൻ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ഇത് നിന്റെ അച്ഛനാണ് നോക്കൂ എന്ന് പറഞ്ഞു. ആ കുട്ടി ആ ആത്മാവ് ചോദിക്കുന്നു, ആത്മാവിനെയാണ് തിരിച്ചു വിളിച്ചത്. അപ്പൊ ആത്മാവ് ചോദിക്കുന്നു, നിങ്ങൾ ഏത് ജന്മത്തിലെ അച്ഛനാണെന്നാണ് പറയുന്നത് എന്ന് ചോദിച്ചു. അപ്പൊ എത്രയോ ജന്മങ്ങൾ ഉണ്ടായിരിക്കുന്നു അല്ലെ. അതില് ഓരോന്നിലും വ്യത്യസ്തമായിട്ടുള്ള കുടുംബത്തിൽ വേറെ വേറെ അച്ഛന്മാരായിരുന്നു. അപ്പൊ ഈ ഒരു ജന്മത്തിലെ അച്ഛനാണ്. എന്നാൽ ആത്മാവിന് തൽക്കാലത്തേക്ക് ആ ശരീരവുമായിട്ടുള്ള ബന്ധം മാത്രമേ ഉള്ളൂ. ആ ശരീരം ഉപേക്ഷിച്ചതിനോടെ ആ ബന്ധവും തീർന്നു. അതുകൊണ്ടാണ് ചിത്രകേതു മഹാരാജാവ് അങ്ങനെ വന്ന് ചോദിച്ചത്. അപ്പൊ അങ്ങനെ അത് തെറ്റായിട്ടുള്ള ധാരണയാണെന്ന് പ്രഭുപാദരിയുടെ പറഞ്ഞു. എന്താണ് ബദ്ധജീവിതത്തിൽ മറ്റു ധാരാളം ബദ്ധാത്മാക്കൾക്ക് താൽക്കാലികമാണ്. അവർ ഒരു കുടുംബത്തിലെ അംഗങ്ങൾ എന്ന നിലയിൽ ഒത്തുചേർന്നു. ഭൗതിക സ്നേഹം അത്ര ശക്തമാകില്ല. ഒരുവന്റെ പിതാമാനം മരിച്ചു കഴിഞ്ഞാലും അവർ വിവിധ രൂപങ്ങളുടെ കുടുംബത്തിലേക്ക് തിരിച്ചു വന്നതായി സങ്കല്പിച്ച് അവർ സന്തോഷം അനുഭവിക്കും അല്ലെ. അവരുടെ കർമ്മഫലം അനുസരിച്ചിട്ട് അവർക്കൊരു ശരീരം ലഭിക്കും അല്ലെ. ഭഗവാനെ മറന്ന് ജീവിക്കുന്ന അവർക്ക് അങ്ങനെയുള്ള നല്ല ശരീരം, മനുഷ്യ ശരീരം ജന്മം ലഭിച്ചെന്ന് വരില്ല അല്ലെ. അവര് വേറെ. എന്നാല് ആ കുടുംബത്തിലെ അംഗങ്ങൾ വിചാരിക്കും എന്റെ മുത്തശ്ശനാണ് അല്ലെ, എന്റെ മുത്തശ്ശിയാണ് ഇതാ ഒരു കുട്ടിയായിട്ട് പിറന്നിരിക്കുന്നത് എന്നൊക്കെ തൽക്കാലത്തേക്ക് ആശ്വസിക്കുന്നു, സന്തോഷിക്കുന്നു. അല്ല, യഥാർത്ഥത്തില് അവരുടെ ആ കർമ്മഫലങ്ങൾക്കനുസരിച്ചുള്ള ശരീരമായിരിക്കും അവർക്ക് ലഭിച്ചത്. ചിലപ്പോഴൊക്കെ അങ്ങനെ ആവാം. കൂടുതൽ അറ്റാച്ച്മെന്റ് ഉള്ളതുകൊണ്ട് അവർ കുറെ പുണ്യപ്രവൃത്തികളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ചിലപ്പോ ആ കുടുംബത്തിൽ തന്നെ മനുഷ്യ ജന്മം തന്നെ ലഭിച്ചേക്കാം. എന്നാൽ അത് യാതൊരു ഉറപ്പുമില്ല എന്ന് പറഞ്ഞു. ഒരുവന്റെ പിതാമഹനോ മരിച്ചു കഴിഞ്ഞാലും അവർ വിവിധ രൂപങ്ങളിൽ കുടുംബത്തിലേക്ക് തിരിച്ചു വന്ന സന്തോഷം. ചിലപ്പോൾ ഇത് സംഭവിച്ചേക്കാം. പക്ഷെ എന്ത് തന്നെയായാലും ഇത്തരം കെട്ടിച്ചമയ്ക്കുന്ന വിചാരങ്ങളെ സന്തോഷിക്കുവാൻ ബദ്ധാത്മാവ് ഇഷ്ടപ്പെടുന്നു. ബാക്കി ഭാഗങ്ങൾ നമുക്ക് നാളത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാം. ഇവിടെ അടുത്ത ശ്ലോകത്തിൽ പറഞ്ഞത് ഗൃഹസ്ഥ ജീവിതത്തിൽ ഒരു ധാരാളം യത്നങ്ങളും ഫലേച്ഛകർമ്മം, പ്രത്യേകിച്ചും വിവാഹ യത്നവും പൂണൂൽ ധാരണ ചടങ്ങും നിർവഹിക്കാൻ ഇവയെല്ലാം ഒരു ഗൃഹസ്ഥന്റെ ധർമ്മങ്ങളും നിർവഹിക്കുവാൻ വിഷമമുള്ള ബൃഹസ്കർമ്മം. ഇവയൊക്കെ ഭൗതിക കർമ്മങ്ങൾ ആസക്തിയുള്ള ഒരുവന്റെ വലിയൊരു മലകയറ്റത്തോട് താരതമ്യം. ആചാരപരമായ ഈ ചടങ്ങുകൾ അനുഷ്ഠിക്കണമെങ്കിൽ ഒരുവിന് തീർച്ചയായും തുളഞ്ഞു കയറുന്ന മുള്ളുകളുള്ള മൂർച്ചയുള്ള ചരൽക്കല്ലുകൾ നിറഞ്ഞ വലിയൊരു മല കയറുന്ന ക്ലേശം. പ്രകാരം ബദ്ധാത്മാ പരിധികളില്ലാതെ ക്ലേശിക്കും. ധാരാളം
സമൂഹത്തിൽ ധാരാളം ഇങ്ങനെയുള്ള ചടങ്ങുകളൊക്കെ ഉണ്ടെന്ന് പ്രഭു. അതിൽ സമൂഹത്തിൽ അന്തസ്സിന്റെ പദവി കാത്തുസൂക്ഷിച്ച് നിരവധി സാമൂഹിക ചടങ്ങുകൾ ആചരിക്കാൻ വിവിധ രാജ്യങ്ങളിലും സമൂഹങ്ങളും വ്യത്യസ്ത ഉത്സവങ്ങളും ആചാരാനുഷ്ഠാനങ്ങളും ഇങ്ങനെയുള്ള ഗൃഹസ്ഥരായിരിക്കും ഇങ്ങനെയുള്ള ധാരാളം ചടങ്ങുകളൊക്കെ പങ്കെടുക്കും. ഇപ്പോഴും ഇവിടെ ഒരു ചെറിയ ചടങ്ങ്, ഒരു ഡിവോട്ടി ഇവിടെ അമ്പലത്തിനടുത്ത് തന്നെ സ്ഥലം വാങ്ങിയിട്ട് വീട് വെക്കാനായിട്ട് അതിന്റെ തയ്യാറെടുപ്പുകളൊക്കെയാണ്. അതിന്റെ ഭൂമി പൂജയൊക്കെ ഉണ്ട്. അപ്പോൾ ഇപ്പോൾ 8 മണിക്ക് അത് തുടങ്ങുമെന്ന് പറഞ്ഞപ്പോൾ അമ്പലത്തിലെ ഡിവോട്ടീസ് ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ എനിക്കും അതിൽ പങ്കെടുക്കേണ്ടതുണ്ട്. അപ്പോൾ എന്തെങ്കിലും ചോദ്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നാളത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാം. അപ്പോൾ ഏകാദശി വൈഷ്ണവ കലണ്ടർ പ്രകാരം ഇസ്കോണിലെ ആചരിക്കുന്നത് നാളെയാണ് കേട്ടോ. അപ്പൊ അത് ആൾക്കാർ അവരവരുടെ ഇഷ്ടത്തിന് ചെയ്യാം. ചിലര് പ്രാദേശികമായിട്ടുള്ള അങ്ങനെ തൃപ്പയാർ ഏകാദശി അങ്ങനത്തെയൊക്കെ നോക്കുന്നവര് പിന്നെ അവർക്ക് ഒരു വിഷമം വേണ്ട. അങ്ങനെ അങ്ങനെയുള്ളവർക്ക് ചെയ്യാം. എന്നാൽ ഇസ്കോണിൽ ഫോളോ ചെയ്യുന്നത് ഇങ്ങനെയാണ്. ദശമി ടച്ചുള്ള ഏകാദശി എടുക്കില്ല അവരും. പിന്നീട് മഹാദ്വാദശിയായിട്ട് ദ്വാദശിക്കാണ് വ്രതം എടുക്കുക. പിറ്റേ ദിവസം ത്രയോദശിക്ക് ബ്രേക്കുകയും ചെയ്യും. അപ്പോൾ ഏകാദശി നാളെയാണ് ഏകാദശി എടുക്കുന്നത്. അതിനടുത്ത ദിവസമാണ് ബ്രേക്കിംഗ് ടൈം. അത് സാധാരണ പോലെ തന്നെ സൂര്യോദയം മുതൽ 6:45 മുതൽ 10:32 വരെയുണ്ട് കേട്ടോ. 17-ാം തീയതിയാണ്, ബുധനാഴ്ചയാണ് ബ്രേക്കിംഗ് ടൈം. നാളെ ചൊവ്വാഴ്ച 16-ാം തീയതിയാണ് ഏകാദശി. ഓക്കെ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. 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 ഹരേ കൃഷ്ണ പ്രഭുജി.